Standard 7, Unit 1, Nature's Plenty. ഇതിൽ ഫസ്റ്റ് ലെസൺ ആണ് ഹൗ ഫാർ ഈസ് ദ റിവർ. ഈ ലെസണിൽ പേജ് നമ്പർ 10 ദ പാത്ത് വാസ് സ്റ്റീപ്പ് എന്ന് തുടങ്ങുന്ന പാരഗ്രാഫ് മുതലാണ് ഈ ഒരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇതിനു മുൻപുള്ള പോർഷൻസ് എല്ലാം ഇതിനു മുൻപുള്ള പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ദ പാത്ത് വാസ് സ്റ്റീപ്പ് ആൻഡ് ദ ബോയ് ഹാഡ് ടു റൺ മോസ്റ്റ് ഓഫ് ദ ടൈം. ആ വഴി ഒരു കുത്തനെയുള്ള വഴിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് അധിക സമയവും ഓടേണ്ടി വന്നു. സ്റ്റീപ്പ് മീൻസ് കുത്തനെയുള്ളത്. ഇറ്റ് വാസ് എ ഡിസി വൈൻഡിങ് പാത്ത് ആൻഡ് ഹി സ്ലിപ്ഡ് വൺസ് ഓർ ട്വൈസ്. തല ചുറ്റൽ ഉണ്ടാക്കുന്ന തരത്തിലുള്ള വളഞ്ഞ് പിരിഞ്ഞു കിടക്കുന്ന ഒരു വഴിയായിരുന്നു അത്. ആ കുട്ടി 1-2 പ്രാവശ്യം സ്ലിപ്പാവുകയും ചെയ്തു. സ്ലിപ്പ് എന്നത് പ്രസൻറ്റ് ടെൻസാണ്. അതിൻ്റെ പാസ്റ്റ് ടെൻസാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് V2 ഫോം സ്ലിപ്ഡ്. അതുപോലെ അതിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം സ്ലിപ്ഡ് എന്നാണ്. ദ ഹിൽ വാസ് കവേർഡ് വിത്ത് ലഷ് ഗ്രീൻ ഫേൺസ്. ദ ട്രീസ് were wound in creepers and a great wild dahlia suddenly reared its golden head from the leaves and ferns. പച്ച നിറത്തിലുള്ള പായലുകൾ കൊണ്ട് കുന്ന് മുഴുവൻ മൂടപ്പെട്ടിരുന്നു. ട്രീസ് എല്ലാം വള്ളിച്ചെടികളാൽ ചുറ്റപ്പെട്ടിരുന്നു. ആൻഡ് എ ഗ്രേറ്റ് വൈൽഡ് ഡാലിയ സഡൻലി റിയേർഡ് ഇറ്റ്സ് ഗോൾഡൻ ഹെഡ് ഫ്രം ദ ലീവ്സ് ആൻഡ് ഫേൺസ്. ഒരു ഡാലിയ സ്വർണ്ണ നിറത്തിലുള്ള അതിൻ്റെ ശിരസ് ഉയർത്തി ഇലകൾക്കും പായലുകൾക്കും ഇടയിൽ കൂടി നോക്കുന്നുണ്ടായിരുന്നു. അതിനർത്ഥം ഒരു ഡാലിയ മറ്റുള്ള ചെടികളെക്കാളും ഉയർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഫേൺസ് എന്ന് പറയുന്നത് ഒരു പായൽ വർഗത്തിൽപ്പെട്ട പുല്ലാണ്. വൈൻഡ് എന്നാൽ ചുറ്റുക. വൈൻഡ് എന്ന ഒരു വേർഡിൻ്റെ പാസ്റ്റ് ടെൻസും അതുപോലെ തന്നെ അതിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ആണ് വൗണ്ട് എന്നുള്ളത്. അതായത് ചുറ്റപ്പെട്ടിരുന്നു, വള്ളിച്ചെടികളാൽ ചുറ്റപ്പെട്ടിരുന്നു. സൂൺ ദ ബോയ് വാസ് ഇൻ ദ വാലി ആൻഡ് ദ പാത്ത് സ്ട്രെയിറ്റൻഡ് ഔട്ട് ആൻഡ് റോസ്. വേഗം തന്നെ ആ കുട്ടി താഴ്വരയിൽ എത്തി. അവിടെ എത്തിയപ്പോൾ വഴി സ്ട്രെയിറ്റൻഡ് ഔട്ട് എന്ന് പറഞ്ഞാൽ നേരെ ആയി. ആൻഡ് റോസ് കുറച്ചുകൂടി ഉയരത്തിലേക്ക് റോഡ് ആ പാത്ത് പോകാൻ തുടങ്ങി. സ്ട്രെയിറ്റൻഡ് മീൻസ് നേരെ ആവുക. റോസ് എന്നുള്ളത് റൈസ് എന്ന വേർഡിന്റെ പാസ്റ്റ് ടെൻസ് ആണ്, ഉയർന്നു. ഹി മെറ്റ് എ ഗേൾ ഹു വാസ് കമ്മിങ് ഫ്രം ദ ഓപ്പോസിറ്റ് ഡയറക്ഷൻ. എതിർ ദിശയിൽ നിന്നും വരുന്ന ഒരു പെൺകുട്ടിയെ അവൻ കണ്ടുമുട്ടി. ഷീ ഹെൽഡ് എ ലോങ് കർവ്ഡ് നൈഫ് with which she had been cutting grass. പുല്ല് അരിയാൻ ഉപയോഗിച്ചിരുന്ന നീളത്തിലുള്ളതും വളഞ്ഞതുമായ ഒരു കത്തി അവൾ അവളുടെ കയ്യിൽ പിടിച്ചിരുന്നു. ഹെൽഡ് എന്ന വേർഡ് ഹോൾഡ് എന്ന വേർഡിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ്. ഹോൾഡ് മീൻസ് പിടിക്കുക. The bangles she wore made music when she moved her hands, and it was as though the hands spoke a language of their own. അവൾ കൈകൾ ചലിപ്പിക്കുമ്പോൾ അവൾ അണിഞ്ഞിരുന്ന വളകൾ സംഗീതാത്മകമായ ഒരു ശബ്ദം ഉണ്ടാക്കിയിരുന്നു. അത് കണ്ടാൽ നമുക്ക് തോന്നുന്നത് ആ വളകൾ അവരുടേതായ ഭാഷ സംസാരിക്കുന്നു എന്നാണ്. ഹൗ ഫാർ ഈസ് ഇറ്റ് ടു ദ റിവർ ആസ്ക്ഡ് ദ ബോയ്. എത്ര ദൂരമുണ്ട് പുഴയിലേക്ക് എന്ന് ആ കുട്ടി ചോദിച്ചു. ദ ഗേൾ ഹാഡ് ഒബ്വിയസ്ലി നെവർ ബീൻ ടു ദ റിവർ, ഓർ ഷീ മേ ഹാവ് ബീൻ തിങ്കിങ് ഓഫ് അനദർ വൺ, because she said 20 miles without any hesitation. ആ പെൺകുട്ടി ആ പുഴയിലേക്ക് ഒരിക്കലും പോയിട്ടില്ല, അല്ലെങ്കിൽ വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവാം. അവൾ ഒരു സംശയവും ഇല്ലാതെ പറഞ്ഞു 20 miles എന്ന്. The boy laughed and ran down the path. കുട്ടി ചിരിച്ചുകൊണ്ട് വഴിയിലേക്ക് ഓടിപ്പോയി. A parrot suddenly screeched, flew low over his head, a flash of red and green. The bird disappeared amongst the trees. ഒരു പാരറ്റ് പെട്ടെന്ന് അവൻ്റെ തലയ്ക്ക് മുകളിൽ കൂടി പറന്നുപോയി. അപ്പോൾ അതിൻ്റെ ആ ഒരു കളർ റെഡ് ആൻഡ് ഗ്രീൻ കളർ ഒരു ഫ്ലാഷ് പോലെ മിന്നിമറഞ്ഞു. ബേർഡ് ഡിസപ്പിയേർഡ് എമംഗ്സ്റ്റ് ദ ട്രീസ്. ആ പക്ഷി ഡിസപ്പിയർ ആയിപ്പോയി, ഇത് അപ്രത്യക്ഷമായി പോയി ട്രീസിൻ്റെ ഇടയിലേക്ക്. സ്ക്രീച്ച് മീൻസ് ഉറക്കെ ശബ്ദിക്കുക. A trickle of water came from the hillside and the boy stopped to drink. ഹില്ലിൻ്റെ സൈഡിൽ നിന്ന് വെള്ളം ഇറ്റിറ്റ് വീഴുന്നുണ്ടായിരുന്നു. ആ വെള്ളം കുടിക്കാനായി കുട്ടി അവിടെ സ്റ്റോപ്പ് ചെയ്തു, അവിടെ നിന്നു. The water was cold and sharp but very refreshing. വെള്ളത്തിന് തണുപ്പും അതുപോലെ വളരെ ക്ലിയർ ആയിട്ടുള്ള വെള്ളം ആയിരുന്നു അത്.
പിന്നെ അത് കുടിച്ചപ്പോൾ ഒരു ഫ്രഷ്നെസ്, അതായത് ഒരു ഉന്മേഷം തോന്നുന്ന തരത്തിലുള്ള ഒരു വാട്ടർ ആയിരുന്നു ആ ഹിൽ സൈഡിൽ നിന്നും വന്നുകൊണ്ടിരുന്നത്. However, it seemed to have the effect of making him more thirsty. പക്ഷേ അത് കുടിക്കും തോറും കൂടുതൽ അവന് ദാഹം തോന്നിക്കൊണ്ടിരുന്നു. അത്രയ്ക്ക് നല്ല വെള്ളമായിരുന്നു. അതുകൊണ്ടാണ് കൂടുതൽ കുടിക്കണമെന്ന ആഗ്രഹം തോന്നിയത്. The sun was striking his side of the hill and the dusty path became hotter. The stones scorching the boy's feet. ഹില്ലിൻ്റെ സൈഡിൽ അവൻ നടക്കുന്ന ആ സൈഡിൽ തന്നെ സൂര്യൻ്റെ രശ്മികൾ പതിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഡസ്റ്റി പാത്ത് ബിക്കെയിം ഹോട്ടർ, അതായത് പൊടി പിടിച്ച വഴി കൂടുതൽ ചൂടുള്ളതായി തീർന്നു. ദ സ്റ്റോൺസ് സ്കോച്ചിങ് ദ ബോയ്സ് ഫീറ്റ്, താഴെയുള്ള കല്ലുകളൊക്കെ വളരെയധികം ചൂട് പിടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ്റെ കാല് ചുട്ട് പൊള്ളുന്നുണ്ടായിരുന്നു. സ്കോച്ചിങ് മീൻസ് ചുട്ട് പൊള്ളുന്നത്. ഹി വാസ് ഷുവർ ഹി ഹാഡ് ഗോൺ ഹാഫ് വേ, അവന് ഉറപ്പായിരുന്നു അവൻ പകുതി വഴി കഴിഞ്ഞിട്ടുണ്ട് എന്ന്. ഹി ഹാഡ് വാക്ക്ഡ് ഫോർ ഓവർ ആൻ അവർ, 1 മണിക്കൂറിലധികമായി അവൻ നടക്കുന്നു. പ്രസന്റ്ലി ഹി സോ അനദർ ബോയ് എഹെഡ് ഓഫ് ഹിം ഡ്രൈവിംഗ് എ ഫ്യൂ ഗോഡ്സ് ഡൗൺ ദ പാത്ത്. ഇപ്പോൾ അവൻ വേറൊരു കുട്ടിയെ കണ്ടുമുട്ടി. ആ കുട്ടി ആടുകളെ മേയിച്ചുകൊണ്ട് അവൻ്റെ ഫ്രണ്ടിൽ കൂടി നടക്കുകയായിരുന്നു. ഹൗ ഫാർ ഈസ് ദ റിവർ, ഹി ആസ്ക്ഡ്. ആ കുട്ടിയോട് അവൻ ചോദിച്ചു, എത്ര ദൂരമുണ്ട് ഇനി പുഴയിലേക്ക്? ദ വില്ലേജ് ബോയ് സ്മൈൽഡ് ഇൻ എ ഫ്രണ്ട്ലി വേ ആൻഡ് സെഡ്, ഓ നോട്ട് ഫാർ, ജസ്റ്റ് റൗണ്ട് ദ നെക്സ്റ്റ് ഹിൽ ആൻഡ് സ്ട്രെയിറ്റ് ഡൗൺ. ആ കുട്ടി ചിരിച്ചുകൊണ്ട് വളരെ സൗഹാർദ്ദത്തിൽ പറഞ്ഞു, നോട്ട് ഫാർ, അധികം ദൂരമില്ല, ജസ്റ്റ് റൗണ്ട് ദ നെക്സ്റ്റ് ഹിൽ, ഇത് ആ ഒരു ഹില്ലും കൂടി കടന്ന് ചെന്ന് കഴിഞ്ഞാൽ നേരെ പോയാൽ മതി എന്ന് ആ കുട്ടി പറഞ്ഞു. The boy, feeling hungry, unwrapped his loaf of bread and broke it in halves, offering 1 portion to the village boy. They sat on the hillside and ate in silence. കുട്ടിക്ക് വിശപ്പ് തോന്നി കൊണ്ടുവന്നിരുന്ന ബ്രെഡിൻ്റെ പൊതി തുറന്ന് ബ്രെഡിൻ്റെ പീസ് 2ആയി മുറിച്ചു. 1 പോർഷൻ മറ്റേ കുട്ടിക്ക് കൊടുത്തു. കുന്നിൻ്റെ സൈഡിൽ നിശബ്ദരായി ഇരുന്നു കൊണ്ട് അവർ അത് കഴിച്ചു. റാപ്പ് മീൻസ് പൊതിയുക. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വേർഡ് അൺറാപ്പ് എന്നാണ്. അൺറാപ്പ് മീൻസ് റാപ്പ് എന്ന വേർഡിൻ്റെ ഓപ്പോസിറ്റ് വേർഡാണ്. പൊതി അഴിക്കുക എന്നാണ് മീനിങ്. When they had finished, they walked on together and began talking and talking. ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോൾ ഇനി അവർ രണ്ടുപേരും ഒരുമിച്ച് സംസാരിച്ചുകൊണ്ട് നടക്കാൻ തുടങ്ങി. The boy did not notice the smarting of his feet and the heat of the sun and the distance he had covered and the distance he had yet to cover. ആ കുട്ടി ഒരിക്കലും അവൻ്റെ കാലിലെ കഠിനമായ വേദന ശ്രദ്ധിച്ചേയില്ല. സൂര്യൻ്റെ ചൂടും എത്ര ദൂരം നടന്നു കഴിഞ്ഞു എന്നതും അവൻ ശ്രദ്ധിച്ചില്ല. ആൻഡ് എത്ര ദൂരം ഇനി കൂടുതൽ അവന് നടക്കാനുണ്ട് എന്ന കാര്യവും അവൻ ചിന്തിച്ചില്ല. But after some time his companion had to diverge along another path and the boy was once more on his own. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ കമ്പാനിയൻ, ആ മറ്റേ കുട്ടിക്ക് വേറെ ഒരു വഴി തിരിഞ്ഞ് പോകേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഈ കുട്ടി ബോയ് വീണ്ടും ഒറ്റയ്ക്കായി. സ്മാർട്ടിംഗ് മീൻസ് കഠിനമായ വേദന. He missed the village boy. He could not be seen. അവന് ആ വില്ലേജ് ബോയിനെ മിസ് ചെയ്തു. അവനെ അവിടെ എങ്ങും കാണുന്നുണ്ടായിരുന്നില്ല. അവൻ കാഴ്ചയിൽ നിന്ന് മറഞ്ഞുപോയി. ഹിസ് ഓൺ ഹോം വാസ് ഓൾസോ ഹിഡൻ ഫ്രം വ്യൂ ബൈ ദ സൈഡ് ഓഫ് ദ മൗണ്ടൻ. മൗണ്ടൻ്റെ ആ ഒരു സൈഡ് കൊണ്ട് അവൻ്റെ സ്വന്തം വീടും എല്ലാം മറഞ്ഞിരുന്നു. ദ റിവർ വാസ് നോട്ട് ഇൻ സൈറ്റ് ഐദർ. പുഴയും കാഴ്ചയിലൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. ഹി ബിഗാൻ ടു ഫീൽ ഡിസ്കറേജ്ഡ്. അവന് കുറച്ച് നിരാശ തോന്നാൻ തുടങ്ങി. ഹി വാസ് സോറി ഹി ഹാഡ് ഫിനിഷ്ഡ് ദ ബ്രെഡ്. ഹി മൈറ്റ് വാണ്ട് ഇറ്റ് ലേറ്റർ. ബ്രെഡ് കഴിഞ്ഞു പോയതിൽ അവൻ വിഷമിച്ചു. കാരണം ഇനി പിന്നീട് അവനത് കഴിക്കണമെന്ന് തോന്നിയെങ്കിലോ. ഹി വാസ് ഡിറ്റർമിൻഡ് ടു സീ ദ റിവർ. He walked on along the hot, dusty, stony path, past mud huts and terraced fields. എന്തായാലും അവൻ തീരുമാനിച്ച ഉറച്ച ഒരു കാര്യമാണ് പുഴ കാണണം എന്നുള്ളത്. അവൻ വീണ്ടും നടന്നു.
വളരെ ചൂടേറിയതും അതുപോലെ തന്നെ പൊടി പിടിച്ചതും കല്ലുകൾ നിറഞ്ഞതുമായ ആ വഴിയിൽ കൂടി അവൻ വീണ്ടും നടന്നു. കുറേ മഡ് ഹട്ടുകൾ, അതായത് മഡ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഹട്ട് അവൻ കണ്ടു. അതുപോലെ കുറേ ഫീൽഡുകൾ കണ്ടു, അത് കുറേ പാടങ്ങളൊക്കെ കണ്ടു അവൻ. പിന്നീട് അവൻ പാടങ്ങളോ ഹട്ടുകളോ ഒന്നും ഇല്ലാത്ത, ഹട്ട്സ് മീൻസ് കുടിലുകൾ, ഒരു സ്ഥലത്ത് അവൻ എത്തിച്ചേർന്നു. അവിടെ ഫോറസ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചൂട്, സൂര്യൻ്റെ ചൂട്, അതുപോലെ തന്നെ ലോൺലിനെസ്, ഏകാന്തത. There were no more fields or huts, only forest and sun and loneliness. പിന്നീട് അവൻ കാണുന്നത് മുഴുവൻ കാടുപിടിച്ച സ്ഥലങ്ങളും പിന്നെ സൂര്യനും ഏകാന്തതയും മാത്രം ആയിരുന്നു. Now there was no man or any sign of man's influence. അവിടെ ഒരു മനുഷ്യൻ്റെ ഒരു അടയാളം പോലും അവിടെ കണ്ടിരുന്നില്ല ആ വഴിയിലൊന്നും. Only trees and rocks and bramble and flowers, only silence. അവിടെ കുറേ മരങ്ങളും പാറകളും മുൾച്ചെടികളും കുറച്ച് ഫ്ലവേഴ്സും ഒക്കെയാണ് ഉണ്ടായിരുന്നത്. only silence, പിന്നെ നിശബ്ദത മാത്രവും. ബ്രാമ്പിൾ മീൻസ് മുൾച്ചെടികൾ, ലോൺലിനെസ് ഏകാന്തത. The silence was impressive and a little frightening. ആ സൈലൻസ്, ആ നിശബ്ദത മനസ്സിൽ തങ്ങി നിൽക്കുന്ന തരത്തിലുള്ള ഒരു നിശബ്ദതയായിരുന്നു. കുറച്ചുകൂടി ഒരു പേടിപ്പെടുത്തുന്നതും കൂടിയായിരുന്നു. ഫ്രൈറ്റനിങ് മീൻസ് പേടിപ്പെടുത്തുന്നത്. ഇറ്റ് വാസ് ഡിഫറെൻറ്റ് ഫ്രം ദ സൈലൻസ് ഓഫ് എ റൂം ഓർ സ്ട്രീറ്റ്. ഒരു റൂമിനകത്തുണ്ടാകുന്ന ഒരു നിശബ്ദതയോ അതല്ലെങ്കിൽ ഒരു വഴിയിൽ, ഒരു സ്ട്രീറ്റിൽ ഉള്ള ഒരു നിശബ്ദതയോ ആയിരുന്നില്ല അത്. ഇറ്റ് വാസ് ദ സൈലൻസ് ഓഫ് സ്പേസ്, ഓഫ് ദ അൺനോൺ, ദ സൈലൻസ് ഓഫ് ഗോഡ്. അത് അറിയപ്പെടാത്ത അജ്ഞാതമായ ഒരു സ്ഥലത്തിൻ്റെ നിശബ്ദതയായിരുന്നു. ദ സൈലൻസ് ഓഫ് ഗോഡ്, ഗോഡിൻ്റെ, ദൈവത്തിൻ്റെ നിശബ്ദത. Then as the boy rounded a sharp bend, the silence broke into sound. പിന്നീട് പെട്ടെന്ന് ഒരു വളവ് കഴിഞ്ഞപ്പോഴേക്കും ഈ സൈലൻസ് മുഴുവൻ, അതായത് ഈ നിശബ്ദത മുഴുവൻ മാറി നല്ല ഒരു സൗണ്ട് കേട്ടു. എ സഡൻ റോറിങ് സൗണ്ട്. അത് എന്തിൻ്റെയോ ഒരു റോറിങ് സൗണ്ട്, ഒരു അലറുന്ന പോലെയുള്ള സൗണ്ട് ആയിരുന്നു. ദ സൗണ്ട് ഓഫ് ദ റിവർ, സൗണ്ട്, റിവറിൻ്റെ സൗണ്ട് ആയിരുന്നു അത്. Far down in the valley, the river tumbled over rocks. അവിടെ താഴ്വരയിൽ പുഴ പാറകളിലേക്ക് വന്ന് അടിക്കുന്നത് അവൻ കണ്ടു. ടംബിൾഡ് മീൻസ് വഴുതി വീഴുക. പാറകളുടെ മുകളിലേക്ക് വെള്ളം ഇങ്ങനെ അടിച്ച് കയറുന്നതിനെയാണ് അങ്ങനെ ടംബിൾഡ് ഓവർ എന്ന് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ദ ബോയ് ഗ്യാസ്പ്ഡ് ആൻഡ് ബിഗാൻ ടു റൺ. ആ കുട്ടി കിതയ്ക്കാൻ തുടങ്ങി. കാരണം ഒരുപാട് നടന്നു, പിന്നെ കൂടുതൽ എക്സൈറ്റ്മെൻറ്റും എല്ലാം കൊണ്ട് കുട്ടി കിതയ്ക്കാൻ തുടങ്ങി. ഗ്യാസ്പ് മീൻസ് കിതയ്ക്കുക. ആൻഡ് ബിഗാൻ ടു റൺ, ഓടാൻ തുടങ്ങി. ഹീ സ്ലിപ്ഡ് ആൻഡ് സ്റ്റംബിൾഡ് ബട്ട് സ്റ്റിൽ ഹീ റാൻ. അവൻ തെന്നുകയും അതുപോലെ തന്നെ കാലിടറുകയും ഒക്കെ ചെയ്തു. സ്റ്റംബിൾ മീൻസ് കാലിടറുക, സ്ലിപ്പ് തെന്നുക. ബട്ട് സ്റ്റിൽ ഹീ റാൻ, എന്നിട്ടും അവൻ ഓടി. Then he was ankle deep in the painfully cold mountain water. അവൻ അവിടെ റിവറിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു. അവൻ്റെ കണങ്കാൽ വരെ വെള്ളത്തിൽ മുങ്ങി നിന്നുകൊണ്ട് അവനത് ഫീൽ ചെയ്തു. ആ ഒരു മൗണ്ടൻ വാട്ടർ ഫീൽ ചെയ്തു. അതായത് അവൻ്റെ ഒരു കാലിൽ ആ വെള്ളത്തിൻ്റെ തണുപ്പും എല്ലാം അവന് അനുഭവപ്പെട്ടു. ആൻഡ് ദ വാട്ടർ വാസ് ബ്ലൂ ആൻഡ് വൈറ്റ് ആൻഡ് വണ്ടർഫുൾ. ആ വാട്ടർ ബ്ലൂ ആൻഡ് വൈറ്റ് കളറിലുള്ളതായിരുന്നു. ആൻഡ് ഇറ്റ് വാസ് വണ്ടർഫുൾ. അതായത് അവനൊരു വണ്ടർഫുൾ എക്സ്പീരിയൻസും കൂടിയായിരുന്നു. അപ്പോൾ പുഴ കാണണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി ഇറങ്ങിത്തിരിച്ച് അവൻ പുഴയിൽ എത്തിക്കഴിഞ്ഞു. പുഴ അവൻ കണ്ടു. ഇതാണ് റസ്കിൻ ബോണ്ടിൻ്റെ മനോഹരമായ ഹൗ ഫാർ ഈസ് ദ റിവർ എന്ന സ്റ്റോറി.